ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അനുഗ്രഹീതമായ നല്ലൊരു ദിവസം കൂടി ദൈവമായ കർത്താവ് നമുക്ക് തന്നതോർത്ത് ദൈവത്തെ പുകഴ്ത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പ്രത്യേകമായിരിക്കുന്ന വന്ദനമറിയിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവത്തെ സേവിക്കുകയും ഒപ്പം അവരവരുടെ ജീവിത നിലവാരമനുസരിച്ച് കഷ്ടപ്പാടും പ്രയാസങ്ങളൊക്കെ നിറഞ്ഞ് ഈ ലോകത്തിൽ ഉപജീവനത്തിന് വേണ്ടി കുടുംബമായും ഒറ്റയ്ക്കും പാർത്ത് ജീവസന്ധാരണത്തിന് വേണ്ടി അഹോരാത്രം അധ്വാനിക്കുന്നവരും ദൈവത്തെ പ്രസാദിപ്പാനായി ആത്മീയ ജീവിതം നയിക്കുന്നവരുമായ ഒത്തിരി ആളുകൾ ഈ വചനം കേൾപ്പാൻ ദൈവമായ കർത്താവ് നിയോഗം കൊടുത്തു. അനുദിനവും ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തിൻ്റെ തിരുമുഖം അന്വേഷിച്ച് കർത്താവിൽ ബലപ്പെട്ട് ജീവിതത്തിൻ്റെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ബലവും ശക്തിയും പ്രാപിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം ഒത്തിരി ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായും പ്രാർത്ഥിച്ചുകൊണ്ട് തിരുസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് വചനത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നമുക്ക് വേണ്ടി പെറുക്കിത്തരുന്ന ആഴമുള്ള മണിമുത്തുകളെ ദൈവത്തിൻ്റെ ദൂതുകളായി നിങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കത്തക്ക രീതിയിൽ ഈ കാലഘട്ടങ്ങളിൽ തന്നിരിക്കുന്ന ഈ വിധ ശുശ്രൂഷയ്ക്കായി ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് ഓർപ്പിച്ച ഒരാത്മീക സത്യം നിങ്ങളോട് ഇന്നത്തെ ധ്യാനമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പഴയ നിയമത്തിൽ നിന്ന് സദൃശ്യവാക്യങ്ങളിലെ 21:20 സദൃശ്യവാക്യങ്ങൾ 21:20 ഞാൻ വായിക്കുകയാണ്. ജ്ഞാനിയുടെ പാർപ്പിടത്തിൽ വിലയേറിയ നിക്ഷേപവും തൈലവും ഉണ്ട്. ഒന്നുകൂടെ ഞാൻ ആ വാക്യം പറയാം. ജ്ഞാനിയുടെ പാർപ്പിടത്തിൽ വിലയേറിയ നിക്ഷേപവും തൈലവും ഉണ്ട്. എത്രയോ പ്രാവശ്യം ഞാൻ സദൃശ്യവാക്യത്തിൻ്റെ അവതരണ രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സാധാരണ രീതിയിൽ നിന്ന് സാധാരണ ബൈബിളിലെ ഗ്രന്ഥങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഒരവതരണ ശൈലിയാണ് സദൃശ്യവാക്യം നമുക്ക് നൽകുന്നത്. ശലോമോൻ എന്ന ജ്ഞാനിയാണല്ലോ അത് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾക്കകത്ത് സദൃശ്യവാക്യം, സഭാപ്രസംഗി, ഉത്തമഗീതം ഇതിന് മൂന്നിനും മൂന്ന് അവതരണ രീതിയാണ്, മൂന്ന് ടേസ്റ്റുകളാണ്. വായിച്ചിട്ടുള്ളവർക്കറിയാം മൂന്ന് വ്യത്യസ്തമായിരിക്കുന്ന ആംഗിളിലാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ ഭാഗങ്ങളെ, ഈ പുസ്തകങ്ങളിലെ ആശയങ്ങൾ പരിശുദ്ധാത്മ നിയോഗത്തോടുകൂടിയാണെങ്കിലും ദൈവത്തിൻ്റെ വചനത്തിനകത്ത് അല്ലെങ്കിൽ ശലോമോൻ മനുഷ്യൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സദൃശ്യവാക്യത്തിനകത്ത് ഒറ്റ വാക്കുകളിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ആത്മീക രഹസ്യങ്ങളാണ്. അതൊരു പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറഞ്ഞും പൊതിഞ്ഞും ഇരിക്കുന്ന വാക്കുകൾ അതിനെ നമ്മൾ പൊരുളുതിരിച്ച് ആത്മീക ഭാഷയിലേക്ക്, പുതിയ നിയമത്തിൻ്റെ വീക്ഷണത്തിലേക്ക്, കർത്താവിൻ്റെമായിട്ട് അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള അഭേദ്യമായിരിക്കുന്ന ബന്ധത്തിലേക്ക് ആ വാക്കുകളെ കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ചില നിഗൂഢതകൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. അത് കൊണ്ടുവരികയാണ് വാസ്തവത്തിൽ ആത്മീക വ്യാഖ്യാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ ഇതാ ജ്ഞാനിയുടെ പാർപ്പിടത്തെക്കുറിച്ച് പറയുകയാണ്. ജ്ഞാനിയുടെ പാർപ്പിടത്തെക്കുറിച്ച്, വാസസ്ഥലം, വീട്, ഭവനം, അതൊക്കെയാണല്ലോ പാർപ്പിടമെന്ന് പറയുന്നത്. വേദപുസ്തകത്തിൽ അങ്ങനെ ഒത്തിരി പര്യായ പദങ്ങൾ കൊണ്ട് ഒരേ ആശയത്തെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ജ്ഞാനിയുടെ പാർപ്പിടം, അവിടെ എന്തുണ്ട് എന്ന് മാത്രമാണ് ഈ വാക്യം പ്രതിപാദിക്കുന്നത്. ജ്ഞാനിയുടെ വീട്ടിൽ എന്തുണ്ട്, അങ്ങനെ നമുക്ക് ചിന്തിക്കാം. ജ്ഞാനിയുടെ വീട്ടിൽ എന്തുണ്ട്? ഇവിടെ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് വിലയേറിയ നിക്ഷേപവും തൈലവുമുണ്ട്. ഈ പണ്ടുകാലത്ത് ഓരോ വീടുകളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ എല്ലാ വീട്ടിലും എല്ലാം ഇല്ലാതിരുന്നൊരു കാലമുണ്ട്. പഴയ കാലം എല്ലാ വീട്ടിലും എല്ലാം ഇല്ലാതിരുന്ന കാലം. ഉദാഹരണത്തിന് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാ വീട്ടിലും ഫോണില്ലായിരുന്നു. അപ്പോൾ നാട്ടിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ് ഫോണുള്ള വീട് എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ ആർക്കെങ്കിലും എങ്ങോട്ടെങ്കിലും വിളിക്കണമെങ്കിൽ വിദേശത്ത് എങ്ങോട്ടെങ്കിലും എവിടെയെങ്കിലും പോയിരിക്കുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് നാട്ടിലേക്ക് വീട്ടിലേക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വിളിച്ചാദ്യം പറയും. എന്നിട്ട് പറയും ഒരു 4 മണിയാകും വിളിച്ചിട്ട് പറയും അമ്മയോടൊന്ന് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ അപ്പനോടൊന്ന് പറഞ്ഞേക്കണം, 6 മണിയാകുമ്പോൾ ഞാൻ വിളിക്കും. അപ്പോൾ അവരെ വിളിച്ച് പറയും. അങ്ങനെ വിളിച്ച് അല്ലെങ്കിൽ അവരെ ആൾ വിട്ട് പറയിപ്പിക്കും, എന്തെങ്കിലും ചെയ്യും. ആ സമയത്ത് ഇവർ 6 മണിയാകുമ്പോഴത്തേക്ക് 5:30 ആകുമ്പോഴത്തേക്കും വന്നവിടെ നിൽക്കും. അപ്പോൾ ഫോണുള്ള വീട് ചുരുക്കം ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ. കാറുള്ള വീടോ, അത്യാവശ്യം രാത്രി ആർക്കെങ്കിലും വയറുവേദനയുണ്ടായി, പ്രയാസമുണ്ടായി, ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ അന്നത്തെ കാലത്ത് ഇന്നതുപോലെ ഓട്ടോയോ വാഹനങ്ങളോ വീടുകളിൽ ഒന്നും രണ്ടും വാഹനമുള്ള കാലമല്ല. അപ്പോൾ കാറുള്ള വീട് എന്ന് പറയുന്നത് അന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഏത് രാത്രിയിലും സഹായിക്കാൻ മനസ്സുള്ള ആളുകൾ ചിലപ്പോൾ രാത്രിയൊക്കെ പോകുമായിരുന്നു കേട്ടോ, സ്തോത്രം. അതുപോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ പോലും എത്രയോ കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ വരുന്നതെന്നറിയാം. പണ്ടൊക്കെ ഇന്നത്തെ പോലെ ഈ മോട്ടറും മിക്സിയും ഗ്രൈൻഡറും ഒന്നും ഇല്ലാത്ത കാലത്ത്
തൊട്ടിയും പാളയും കൊണ്ട് വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. പഴയ ആളുകൾക്ക് ഇങ്ങനെ കപ്പിയും കയറും ഒക്കെ ഇട്ട് വെള്ളം കോരുന്ന കാലം, ആ വെള്ളം കോരുന്ന കാലഘട്ടത്തിൽ മിക്കവാറുമൊക്കെ സംഭവിക്കുന്ന കാര്യമാണ് കൈവിട്ടൊക്കെ ഈ തൊട്ടിയും പാളയും വെള്ളത്തിൽ പോവും. അങ്ങനെ വെള്ളത്തിൽ പോകുന്ന സമയത്ത് ഇത് തിരിച്ചെടുക്കാൻ വേണ്ടി അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലിയ ആഴമുള്ള കിണറിനകത്ത് അകപ്പെട്ടു പോയ സംഭവങ്ങളെ എടുക്കാൻ വേണ്ടി പാതാളകരണ്ടി എന്നും പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. കുറേ കൊളുത്തുകളാണ് ഇങ്ങനെ വളയത്തിനകത്ത് കൊളുത്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഇല്ല, ചില വലിയ വീട്ടിലുണ്ട്. അപ്പോൾ എന്തു ചെയ്യും, അവിടെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇത് കൊണ്ടുവന്ന് കിണറിനകത്തിട്ട് വട്ടം കറക്കി നഷ്ടപ്പെട്ട കപ്പിയും കയറും വെള്ളവും കോരുന്ന സാധനങ്ങളൊക്കെ തിരിച്ചെടുക്കും. അപ്പോൾ എല്ലാ വീട്ടിലും എല്ലാം ഇല്ലായിരുന്നു. പാത്രങ്ങളാണെങ്കിൽ പോലും എല്ലാ വീട്ടിലുണ്ടായിരുന്നില്ല. ഇന്നത്തെ പോലെ വാടകയ്ക്ക് കാറ്ററിംഗ് സാധനങ്ങൾ കിട്ടാത്ത കാലഘട്ടത്തിൽ ചില വീടുകളിലാണ് ഉരുളിയും വാർപ്പും ഒക്കെ ഉള്ളത്, ഓർക്കുന്നുണ്ടായിരിക്കും, ചെമ്പും ഒക്കെ. അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും ചെറിയ മാമോദീസയോ കാര്യങ്ങളെ കൊണ്ട് എടുത്ത്. അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ വീട്ടിലും എല്ലാം ഇല്ലാതിരുന്നൊരു കാലഘട്ടമുണ്ട്, എന്നാൽ ചിലരുടെ വീട്ടിൽ ചിലതുണ്ടായിരുന്ന കാലഘട്ടമുണ്ട്, ചില വീട്ടിൽ ചിലതുണ്ട്, മറ്റുള്ളവർക്ക് ഉപകാരമാണ്, ചിലപ്പോഴൊക്കെ വായ്പ കൊടുക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യുന്നു കളയാതെ സൂക്ഷിക്കാതെ കൊണ്ടുവന്നാൽ. ഇങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്ന കാലഘട്ടമുണ്ട്. അതിനേക്കാൾ പഴയ കാലത്താണ് സദൃശ്യവാക്യമൊക്കെ എഴുതി നോർത്തോളണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലെല്ലാം ഇല്ലാത്ത കാലഘട്ടം, ചില വീടുകളിൽ മാത്രം ചിലതുള്ള കാലഘട്ടം, അങ്ങനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇവിടെ ഇതാ അത്യാധുനിക കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ഭാഗത്തെ ചിന്തിക്കുമ്പോൾ ആത്മീകവൽക്കരിച്ച് ഈ വാക്യത്തെ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുക. ശലോമോൻ എന്ന ഞാനീ ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് നിങ്ങൾ കേട്ടോ, ജ്ഞാനിയുടെ പാർപ്പിടത്തിൽ അഥവാ ജ്ഞാനിയുടെ വീട്ടിൽ എന്തില്ലെങ്കിലും രണ്ട് സംഭവം ഉണ്ടാകും എന്ന് പറയുക. എന്താണ്? വിലയേറിയ നിക്ഷേപവും തൈലവും ഉണ്ടാകും. ഞാനത് വായിക്കുമ്പോൾ പിന്നെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്, പണ്ടൊക്കെ ഈ വല്യപ്പച്ചന്മാരും വല്യമ്മച്ചമാരൊക്കെ ഉണ്ടായിരുന്ന വീടുകളിലൊക്കെ എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിലൊക്കെ അന്ന് ഈ മരുന്നുമൊക്കെ ആസ്പത്രികൾ പോലും ചുരുക്കുക. ഇന്ന് എന്തൊരു ആസ്പത്രികളാണ്, മുക്കിന് മുക്കിന് ഒരു പട്ടണത്തിൽ തന്നെ എത്ര ഹോസ്പിറ്റലാണ്, എത്രയോ MBBS വിദ്യാർത്ഥികളാണ് ഓരോ വർഷം ജയിച്ച് പുറത്തിറങ്ങുന്നത്, എത്രയോ ഡോക്ടേഴ്സാണ്. അന്ന് ഇത്രയൊന്നും ഇല്ലാത്ത കാലഘട്ടങ്ങൾ, ഡോക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ മാന്യതയോടെ, ഇന്നും അങ്ങനെ തന്നെയാണ് കാണുന്നത് കേട്ടോ. എങ്കിലും അന്നത്തെ കാലഘട്ടത്തിൽ വലിയതായി കണ്ടിരുന്ന കാലഘട്ടത്തിലൊക്കെ, ഇന്നത്തെ പോലെ മരുന്നൊന്നും എല്ലാവർക്കും മേടിക്കാൻ കാശില്ലാത്ത കാലഘട്ടത്തിലൊക്കെ ഈ ടർപ്പൻ തൈലം എന്നൊക്കെ പറഞ്ഞ് തൈലങ്ങളുണ്ട് ഇങ്ങനെ. പിന്നെ ആയുർവേദത്തിലെ കുറേ തൈലങ്ങളൊക്കെ, ഇത് കാലുരുണ്ട് കയറുമ്പോൾ മസിൽ വേദന ഉണ്ടാകുമ്പോൾ മുറിവുണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അവിടത്തെയും വിഷയം ഞാൻ ഓർക്കുന്നുണ്ട്, എല്ലാ വീട്ടിലും ഇല്ല ഈ തൈലമൊക്കെ. അപ്പോൾ മിക്കവാറും പറയും പ്രായമുള്ള ആളുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇന്നിടത്ത് ചെന്നാൽ ആ തൈലം കിട്ടും, ഇച്ചിരി കുഴമ്പ് കിട്ടും, മേടിച്ചുകൊണ്ടുവരാൻ പറഞ്ഞ് മേടിപ്പിക്കുന്നത് കാലങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എല്ലാ വീട്ടിലും എല്ലാം ഇല്ല, എന്നാൽ ഇന്ന് ഞാൻ ദൈവാത്മാവിൽ പറയുകയാണ്, ജ്ഞാനി ആരാണ് ജ്ഞാനി? സ്തോത്രം. കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുകയും ദൈവത്തിൻ്റെ കൃപയിലേക്ക് വരികയൊക്കെ ചില വലിയ വലിയ യൂണിവേഴ്സിറ്റി സ്കോളറെ അല്ല വേദപുസ്തക ജ്ഞാനി എന്ന് വിളിക്കുന്നത് കേട്ടോ. വേദപുസ്തക ജ്ഞാനി എന്ന് വിളിക്കുന്നത് സർവശക്തൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുകയും അത് അതുപോലെ ഉൾക്കൊള്ളുകയും അതിനെ അതുപോലെ മനസ്സാ സ്വീകരിക്കുകയും ചെയ്യാൻ മനസ്സ് വെച്ച് ദൈവത്തെ അനുസരിക്കുന്ന ബുദ്ധിമാൻ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ, വൈസ് മാൻ എന്നൊക്കെ എഴുതിയിട്ടിരിക്കുന്ന അവിടെയാണ്. അപ്പോൾ ദൈവവുമായിട്ട് ബന്ധമുള്ള, ദൈവത്തെ അനുസരിക്കുന്ന, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുന്ന, ദൈവത്തെ വിശ്വസിക്കുന്ന, പ്രാർത്ഥനയെ വിശ്വസിക്കുന്ന, ഏത് അസാധ്യ കാര്യങ്ങളും സാധിപ്പിക്കാൻ ദൈവത്തെക്കൊണ്ട് കഴിയുമെന്ന് വിശ്വസിക്കുന്ന, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അവരെ വേദപുസ്തകം വിളിക്കുന്നത് ബുദ്ധിമാനെന്ന, വൈസ് മാൻ, ജ്ഞാനിയായ മനുഷ്യൻ. ജ്ഞാനിയായ മനുഷ്യൻ ആരാണെന്നുള്ളതിനെക്കുറിച്ചൊരു പരമ്പര തന്നെ പറയണം വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ. അതിന് ഞാൻ ശ്രമിക്കുന്നില്ല. എങ്കിലും ആത്മീകമായ നിലവാരത്തിൽ അഞ്ച് ഭാഷ അറിയാവുന്നവനല്ല, ലോകത്തിൻ്റെ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ടെക്നോളജിയായി മനസ്സിലാക്കാൻ കഴിയുന്നവനല്ല, പക്ഷേ സർവശക്തനായ ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ പ്രമാണങ്ങളെക്കുറിച്ചും ദൈവികമായിരിക്കുന്ന കാര്യങ്ങളെ ഉപദേശിപ്പാൻ തക്കവണ്ണമുള്ള കാര്യങ്ങൾ ജ്ഞാനികൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ, സ്തോത്രം, ആത്മീകത്തിലുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. യാക്കോബിൻ്റെ ലേഖനമൊക്കെ അതിനെ വളരെ വ്യക്തമായി ചിത്രീകരിക്കുന്നുണ്ട്. സ്തോത്രം. ദൈവികമായിരിക്കുന്ന ജ്ഞാനമോ എന്ന് പറഞ്ഞിട്ട് പറയുക, ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആളെന്നല്ല എഴുതിയിരിക്കുന്നത്, ഭക്തിയുള്ള ആളുകൾ, ജ്ഞാനമുള്ള ആളുകൾ എന്നൊക്കെ പറയുന്നതിനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ജ്ഞാനിയായിരിക്കുന്ന ഒരാളെന്ന് പറഞ്ഞത് ദൈവത്തെ വിശ്വസിക്കുകയും ദൈവികമായിരിക്കുന്ന കാര്യങ്ങളോട് ഉത്തേജനത്തോടു കൂടി കാണുകയും ചെയ്യുന്ന ആളുകളെയാണ് വാസ്തവത്തിൽ വേദപുസ്തകം ആ ഒരു വാക്ഷയിൽ, ആ ഒരു ചിന്തയിൽ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ എന്തുണ്ടാകും? ഒത്തിരി കാശുണ്ടാകുമെന്നല്ല, അവരുടെ കയ്യിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുമെന്നല്ല. പിന്നെ എന്താ അവിടെ പറയപ്പെട്ടിരിക്കുന്നത്? അവരുടെ കയ്യിൽ രണ്ട് കാര്യങ്ങൾ: ഒന്ന്, വിലയേറിയ നിക്ഷേപം; രണ്ട്, സ്തോത്രം, തൈലം. എന്താണ് ഈ പറയുന്നത്? രണ്ട് കാര്യങ്ങൾ. നിങ്ങൾക്കിപ്പോഴെ
തന്നെ പറഞ്ഞത് 50% ആളുകൾക്കെങ്കിലും എൻ്റെ കേൾവിക്കാരായിരിക്കുന്നവർക്ക് മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയേറിയ നിക്ഷേപം എന്തെന്ന് ചോദിച്ചാൽ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, വിലയേറിയ നിക്ഷേപം. കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴോ നമ്മൾ ലവോദിക്യ സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള ദൂതിൽ നിന്നൊരു ഭാഗമെടുത്ത് ചിന്തിച്ചല്ലോ. അവിടെ പറഞ്ഞു, നീ സമ്പന്നനാകേണ്ടതിന്, സ്തോത്രം, പൊന്ന് നീ വിലയ്ക്ക് വാങ്ങണം എന്നൊക്കെ പറഞ്ഞില്ലേ? എന്തവിടെ ചിത്രീകരിക്കുന്നത്? മറ്റൊന്നുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത് ദൈവകുമാരൻ, ദൈവപുത്രൻ, ശ്രീ യേശു ക്രിസ്തു, കർത്താവ്. സ്തോത്രം, ഹല്ലേലൂയ. ലുലക ചരിത്രത്തിലെ ഏറ്റവും വലിയ നിക്ഷേപം ആർക്ക്? യേശുവിനെ കിട്ടി ണ്ടോ? അവന് നിക്ഷേപം കിട്ടിയതുപോലെയാണ്. സത്യം, നിക്ഷേപം എന്ന് പറയുന്നത് ഒരു പഴയ ഭാഷയാണ്. എങ്കിലും ഞാൻ പറയാം, യേശുവിനെ ആർക്ക് ലഭിച്ചോ അവന് നിക്ഷേപം കിട്ടിയതുപോലെയാ, മാണിക്കക്കല്ല് കിട്ടിയതുപോലെയാ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. മനസ്സിലാവുന്നു? അത്ര വലിയ, അത്ര വലിയ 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 മൂല്യം, എന്താ പറയുക, വില മതിക്കാൻ കഴിയാത്ത ഒന്നാണ് സ്വർഗത്തിലെ നിക്ഷേപം, മണിമകുടം എന്നൊക്കെ പറയുന്നത്. സ്തോത്രം, ആ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ, യേശുവിനെ, സ്തോത്രം, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുമ്പോൾ, വീണ്ടെടുപ്പ് നടക്കുമ്പോൾ അവർക്ക് എന്താ കിട്ടുന്നത്? അടിസ്ഥാനപരമായിട്ട് വീണ്ടെടുപ്പ് ലഭിക്കുമ്പോൾ, വീണ്ടും ജനനം നടക്കുമ്പോൾ, ദൈവം നീതീകരിക്കുമ്പോൾ, രക്ഷയിലേക്ക് വരുമ്പോൾ, രക്ഷിക്കപ്പെടുമ്പോൾ എന്ത് കിട്ടി എന്ന് ചോദിക്കും ആളുകൾ. സാധാരണ ചോദിക്കുന്ന ചോദ്യമാണ്. ഞങ്ങളോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്ത് കിട്ടി പുത്തൻകൂറ്റുകാരുടെ കൂടെ പോയിട്ട്, അല്ലെങ്കിൽ ഇന്നത് ചെയ്തിട്ട് എന്ത് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് വീട് കിട്ടിയോ, കാറ് കിട്ടിയോ, മക്കളെ പഠിപ്പിക്കാൻ കാശ് കിട്ടിയോ, സ്പോൺസറെ കിട്ടിയോ. അയ്യോ, അതൊന്നും അല്ല കേട്ടോ. ഒരുത്തൻ രക്ഷിക്കപ്പെടുമ്പോൾ, കർശനമായിട്ട് ഞാൻ ഓർപ്പിക്കാം, അവന് കിട്ടുന്ന ഏറ്റവും വലിയ നിക്ഷേപം യേശുവാണ്. സ്തോത്രം, ഹല്ലേലൂയ. രണ്ട്, തൈലം എന്തിനെ കുറിക്കുന്നു? നിങ്ങൾക്കറിയാം, പരിശുദ്ധാത്മാവിനെയാണ്, സ്തോത്രം, തൈലം ചിത്രീകരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ വ്യാഖ്യാനിച്ചെടുക്കുന്നെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത്. കർത്താവിൽ പ്രിയരെ, എന്നെ കേൾക്കുന്ന സ്നേഹമുള്ളവരെ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് ഞാൻ ആത്മാവിൽ പറയാം, ജ്ഞാനിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ്റെ വീട് വലുതാണോ ചെറുതാണോ, വീട്ടിലിട്ടിരിക്കുന്നത്, സ്തോത്രം, ഗ്രനൈറ്റാണോ, മാർബിളാണോ, അല്ലെങ്കിൽ ചാണകം മെഴുകിയ തറയാണോ, സ്തോത്രം, വെറും കോൺക്രീറ്റാണോ, ഇതൊന്നുമല്ല വിഷയം. അവൻ്റെ വീട് വലുതോ ചെറുതോ, കുന്നിൻ്റെ പുറത്തോ, താഴ്വാരയിലോ, പട്ടണത്തിലോ, ഗ്രാമത്തിലോ, ആറാം നിലയുടെ മുകളിലോ, എവിടാന്നുള്ളതല്ല വിഷയം. പിന്നെ എന്താ വിഷയം? അവൻ്റെ വീട്ടിൽ എന്തുണ്ട്? അവൻ്റെ വീട്ടിൽ വിലയേറിയ നിക്ഷേപമുണ്ട്. അവൻ്റെ വീട്ടിൽ തൈലക്കൂട്ടുണ്ട്, തൈലമുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും മനതാരിൽ കണ്ടുകൊണ്ട് പറയാം, ഒരുപക്ഷേ ഇന്ന് ഞെരുക്കം കാണും, പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷേ ഇന്ന് പ്രയാസം കാണും, പക്ഷേ നീ നിൻ്റെ വീട്ടിൽ എന്തുണ്ടെന്ന് നിന്ന് വിലയിരുത്തണം. സ്തോത്രം, ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. എൻ്റെ വീട്ടിൽ ഭയങ്കര സാധനങ്ങളുണ്ട്. എൻ്റെ വീട്ടിൽ ആനയുണ്ട്, എൻ്റെ വീട്ടിൽ കുതിരയുണ്ട് എന്നൊക്കെ പറയത്തക്ക രീതിയിൽ കാശുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്തോത്രം, പ്രതാപമുണ്ടെങ്കിൽ, പാരമ്പര്യമുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളെയും പല നിലവാരത്തിൽ പല വിധത്തിൽ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാം. എന്നാൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയത്തില്ലെങ്കിലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ നന്മയ്ക്ക്, സമാധാനത്തിന്, സ്വസ്ഥതയ്ക്ക്, നിങ്ങളുടെ ഉയർച്ചയ്ക്ക്, നിങ്ങളുടെ, സ്തോത്രം, വിലമതിക്കാനാകാത്ത സമാധാനപൂർണ്ണമായിരിക്കുന്ന ജീവിതത്തിൻ്റെ ധന്യതയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഈ വാക്യം പറയുമ്പോൾ എന്നെ ഓർപ്പിക്കുന്ന വിലപ്പെട്ട കാര്യം ഞാൻ കൈമാറുകയാണ്. ശ്രദ്ധിക്കണം, നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ഉണ്ട് എന്നതിനെക്കുറിച്ച് ആഴമായിട്ടൊന്ന് പരിശോധിക്കണം. പണ്ട് എലീശ പ്രവാചകൻ്റെ അടുക്കൽ കടഭാരം കൊണ്ട് പൊറുതിമുട്ടി രണ്ട് മക്കളെ കടക്കാർ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ചെന്നിരിക്കുന്ന സമയത്ത് എലീശ പ്രവാചകൻ ആ അമ്മയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ നിൻ്റെ പക്കൽ എന്തുണ്ട്? നിൻ്റെ വീട്ടിൽ എന്തുണ്ട്? സ്തോത്ര, ഹല്ലേലൂയ. നിൻ്റെ വീട്ടിൽ എന്തുണ്ട്? ഞാനൊരു ദൂത് പറഞ്ഞ് നിർത്താൻ വേണ്ടി പോകുകയാ. നിൻ്റെ ഞെരുക്കം മാറുന്നത്, നിൻ്റെ കടം മാറുന്നത്, നിൻ്റെ ബുദ്ധിമുട്ട് മാറുന്നത് അയൽവക്കക്കാരൻ്റെ വീട്ടിലിരിക്കുന്ന എന്തോ സൂത്രം കൊണ്ടല്ല. നിൻ്റെ ഞെരുക്കം മാറുന്നത്, നിൻ്റെ സ്വസ്ഥത വരാനിരിക്കുന്നത്, നീ ഫ്രീ ആകാനിരിക്കുന്നത്, സ്തോത്രം, ഏതോ വലിയ കെടുകെട്ടിയ ഉപദേശിയുടെ വീട്ടിലെന്തോ സംഭവം ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടല്ല. ഏതെങ്കിലും നാട്ടുപ്രമാണിയുടെ, ഏതെങ്കിലും പൊളിറ്റിക്കൽ ലീഡറിൻ്റെ, ഏതെങ്കിലും മതസ്ഥാപകൻ്റെ, ഏതെങ്കിലും, സ്തോത്രം, ശക്തമായി ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ കൈവശമിരിക്കുന്ന ഏതോ മാസ്മരികമായിരിക്കുന്ന ഏതോ അത്യന്തംപരമായിരിക്കുന്ന സൂത്രം കൊണ്ടല്ല നിൻ്റെ വീട്ടിലെ കഷ്ടങ്ങൾ മാറുന്നത്. ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു, നിൻ്റെ വീട്ടിലെന്തുണ്ട്? ആ സ്തോത്രം, കടഭാരമുള്ള സ്ത്രീയോട് ഏലീശ ചോദിച്ച ചോദ്യം ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഹൃദയത്തിൻ്റെ കവാടങ്ങളിൽ മുട്ടിക്കൊണ്ട് ചോദിക്കുന്നു, നിൻ്റെ വീട്ടിലെന്തുണ്ട്? നിൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് നിൻ്റെ കഷ്ടം മാറ്റും, നിൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് നിൻ്റെ ദുഃഖം മാറ്റും, നിൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് നിൻ്റെ കടഭാരം മാറ്റും, നിൻ്റെ വീട്ടിലുള്ളത് കൊണ്ട് നിൻ്റെ സ്ഥിതി മാറ്റും. നിൻ്റെ വീട്ടിലെന്തുണ്ടോ
ഉണ്ടോ അതുകൊണ്ട് മറ്റൊരു ചരിത്രം ചമയ്ക്കാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്തൃദാസന്മാരെ, ബഹുമാനരെ, കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് രാവിലെ ധ്യാനിച്ചുണർന്ന് പ്രാർത്ഥിച്ചൊരുക്കി നിങ്ങൾക്ക് ഈ സന്ദേശം കൈമാറുമ്പോൾ പണ്ട് ശലോമോൻ എഴുതി വെച്ചിരുന്ന ജ്ഞാനത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ആത്മപ്രചോദിതനായി ഞാൻ വീണ്ടും ഓർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങളൊരു ജ്ഞാനിയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ പാറ്റയാണേ പടുതാറിയാണെന്ന് പറഞ്ഞ് പുറകോട്ട് വരുന്ന കാര്യമല്ല പറയുന്നത്. നിങ്ങൾ ദൈവസന്നിധിയിൽ, നിങ്ങൾ ആത്മീകമായി, നിങ്ങൾ പ്രാർത്ഥനയിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ബുദ്ധിമാനാണെങ്കിൽ, നിങ്ങൾ ദൈവമുണ്ടെന്ന് പറയുന്നയാളാണെങ്കിൽ, നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ടയാളാണെങ്കിൽ, നിങ്ങൾ ദൈവത്തെ അപ്പാന്ന് വിളിക്കാൻ യോഗ്യതയുള്ളയാളാണെങ്കിൽ, നിങ്ങൾ തിരുസഭയുടെ ഭാഗമായി തീർന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ജ്ഞാനിയായി ദൈവം എണ്ണുന്നു. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നിങ്ങൾ ഭോഷരാണെങ്കിലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിങ്ങൾ ശ്രേഷ്ഠരായി ദൈവം എണ്ണുന്നു. ആ ജ്ഞാനിയായ നിൻ്റെ വീട്ടിലെന്തുണ്ട്? നിൻ്റെ വീട്ടിലെന്തുണ്ട്? സ്തോത്രം, ഹല്ലേലൂയ. നിൻ്റെ വീട്ടിലെന്തുണ്ട്? ഇന്ന് സ്വർഗം നിന്നോട് ചോദിക്കുന്നു. എലിയാവിൻ്റെ കാലത്ത്, എലിയാ പ്രവാചകൻ്റെ കാലത്ത് ഒരു വിധവയായ അമ്മ ഒരു മുറി അപ്പത്തിൻ്റെ മാവും ആ കലശത്തിൻ്റെ അടിയിൽ ഒരല്പം എണ്ണയുമായി കാത്തിരിക്കുന്നു മരിക്കാൻ. സ്തോത്രം, ഹല്ലേലൂയ. എലിയാവ് അവിടെയും ഉറവ വറ്റാത്ത അത്ഭുതം ചെയ്തത് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് മാവ് കടം വേങ്ങിച്ചിട്ടല്ല, ആ ഉള്ള വീട്ടിലുള്ളതിൽ നിന്ന് അത്ഭുതം ചെയ്തു. എന്നെ വീണ്ടും പ്രേരിപ്പിക്കുന്നേ ദൈവം, നിൻ്റെ വീട്ടിൽ നിൻ്റെ കയ്യിൽ എന്തുണ്ടോ അതുകൊണ്ട്. എൻ്റെ വീട്ടിലൊന്നുമില്ല. യോ, ബൈബിൾ പോലും വീട്ടിൽ വയ്ക്കാൻ നിവൃത്തിയില്ല. അങ്ങേര് കൊല്ലും. വേണ്ട, അനുഭവിച്ചോ, അനുഭവിച്ചോ. ഞാൻ അറമ്പറ്റിയ വാക്ക് പറയുകയല്ല. നിൻ്റെ വീട്ടിൽ യേശുണ്ടോ? നിൻ്റെ വീട്ടിൽ പരിശുദ്ധാത്മാവുണ്ടോ? നിൻ്റെ വീട്ടിൽ വചനമുണ്ടോ? നിൻ്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ടോ? നിൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ടോ? നിൻ്റെ വീട്ടിൽ ആരാധനയുണ്ടോ? നിൻ്റെ വീട്ടിൽ ദൈവഭയമുണ്ടോ? നിൻ്റെ വീട്ടിൽ ദൈവഭക്തിയുണ്ടോ? നിൻ്റെ വീട്ടിൽ ആത്മീകമുണ്ടോ? നിൻ്റെ വീട്ടിൽ എന്തുണ്ട്? ജ്ഞാനിയുടെ വീട്ടിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു, ഉണ്ട് ദൈവമക്കളെ. ഇരിക്കാനൊരു ഇരിപ്പിടം പോലും ചിലപ്പോൾ കാണിയല്ല, കിടക്കാൻ രണ്ട് തഴപ്പായല്ലാതെ. ഇപ്പം അങ്ങനത്തെ കാലമല്ലെന്ന് എനിക്കറിയാം. ഇൻസ്റ്റാൾമെൻറ്റിലേക്ക് ഒത്തിരി സംഭവങ്ങൾ, ആ ഇല്ലെങ്കിലും മലയാളിയല്ലേ, കടം മേടിച്ചാണെങ്കിലും ആളുകളെ കാണിക്കാൻ ഒരു കാറെങ്കിലും മേടിച്ച് പോർച്ചിലിടുന്ന ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ. ഇതൊന്നും അല്ല വിഷയം. നിൻ്റെ വീട്ടിൽ യേശുണ്ടോ? നിൻ്റെ വീട്ടിൽ പരിശുദ്ധാത്മാവുണ്ടോ? നിൻ്റെ വീട്ടിൽ എണ്ണയുണ്ടോ? നിൻ്റെ വീട്ടിൽ ഒരുപിടി മാവുണ്ടോ? നിൻ്റെ വീട്ടിൽ എന്തുണ്ട്? അതുകൊണ്ടൊരത്ഭുതം സെപ്റ്റംബറിൽ തന്നെ നടക്കട്ടെ. നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ? ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാം. ഒന്ന് പരിശോധിക്കണം നിങ്ങൾ, ഭാര്യയും ഭർത്താവും മക്കളും കൂടി വട്ടത്തിലിരുന്ന്, നമ്മുടെ വീട്ടിൽ എന്തുണ്ട് വാസ്തവത്തിൽ? കുടുംബ പ്രാർത്ഥനയുണ്ടോ? ദൈവഭയമുണ്ടോ? ഇങ്ങനെ ടി വിയും കണ്ട് വാട്സാപ്പും കളിച്ച് ഓരോ മുറിയിൽ ഇരിക്കുകയാണോ? ഒന്ന് ചോദിക്കാരെങ്കിലും, ചോദിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്ക്. നമ്മുടെ വീട്ടിൽ എന്തുണ്ട്? ഈ ദൂത് കേൾപ്പിക്കല്ലാരെയും. എന്നിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ വീട്ടിലുള്ളത് കൊണ്ട് അത്ഭുതം ചെയ്യാൻ കഴിവുള്ള കർത്താവേ, ഞങ്ങളുടെ വീട്ടിൽ യേശു ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ വീട്ടിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ, ബാക്കിയെല്ലാം നിറവേറ്റാൻ ദൈവം വിശ്വസ്തന. ഒരു പാവപ്പെട്ട അമ്മയുടെ വീട്ടിലെ ഒരു ഭരണി എണ്ണ കൊണ്ട് ജീവിതം മാറ്റിയ ദൈവമേ, ദൈവമേ, ഒരുപിടി മാവും കലശത്തിൻ്റെ അടിയിലെ ഒരല്പം എണ്ണയും കൊണ്ട് ദൈവമേ അത്ഭുതം, ഒരു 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 ദാരിദ്ര്യകാലം, ഒരു ക്ഷാമകാലം മുഴുവൻ കുടുംബക്കാർക്ക് മുഴുവൻ ധന്യത കൊടുത്ത ദൈവമേ, ഞങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് അത്ഭുതം ചെയ്യും ദൈവം. യേശുവും പരിശുദ്ധാത്മാവും ഞങ്ങളോടുകൂടെ ഞങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ധന്യമായി. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അത് കിട്ടണേ. ഈ ചിന്ത അവരെ ഭരിക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണേ പിതാവേ. ആമേൻ.